ഹായ് ഡിയേഴ്സ്, നിങ്ങളെല്ലാവരും സുഖമായും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. മമ്മഎർത്തിൻ്റെ ഇപ്പോൾ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തിട്ടുള്ള ഫൗണ്ടേഷനാണ്. ഇതവരെനിക്ക് അയച്ചു തന്നതെന്നല്ല കേട്ടോ. ഞാൻ മമ്മഎർത്തിൻ്റെ ബിഗ് ഫാനാണ്. എൻ്റെ സ്കിൻ കെയറിലെ മിക്ക പ്രോഡക്ട്സ് നോക്കിയാലും മമ്മഎർത്തിൻ്റെ തന്നെയാണ്. ഈവൻ പട്ടൂനാണെങ്കിലും ഞാൻ യൂസ് ചെയ്യുന്നത് മമ്മഎർത്തിൻ്റെ പ്രോഡക്ട്സ് തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിൽ കെമിക്കൽസ് കുറവാണ്. കെമിക്കൽസ് ഇല്ല എന്നാണ് അവർ പറയുന്നത്, പക്ഷേ കുറച്ചെങ്കിലും കെമിക്കൽസ് ഉണ്ടാവും. കാരണം അവർ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് മിക്ക പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത്. അതെന്തായാലും കേടാവാതിരിക്കാൻ കുറച്ചെങ്കിലും കെമിക്കൽസ് അവർ ആഡ് ചെയ്യുന്നുണ്ടാവും. സോ കെമിക്കൽ ഫ്രീ ആണെന്ന് നമുക്ക് 100% പറയാൻ പറ്റില്ല. പക്ഷെ മറ്റ് പ്രോഡക്ട്സുകൾ, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റ് പ്രോഡക്ട്സുകളെ വെച്ച് നോക്കുമ്പോൾ ഇതിൽ പാരബൺ, സൾഫേറ്റ്, മിനറൽ ഓയിൽസ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന മറ്റ് പ്രോഡക്റ്റുകളെ അപേക്ഷിച്ച് ഇതിൽ കെമിക്കൽസ് കുറവാണ്. നമുക്ക് കുറച്ചും കൂടിയും സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളുടെ ഫൗണ്ടേഷനാണ്. ഇതിൽ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇന്ത്യൻ സ്കിൻ ടോണിൽ തന്നെ പല പല ഷെയ്ഡ്സ് ഉണ്ട്. ചെറിയ ചെറിയ വ്യത്യാസത്തിലൊക്കെ പല പല ഷെയ്ഡ്സ് ഉണ്ട്. നമുക്ക് ഫൗണ്ടേഷൻ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ സ്യൂട്ട് ആവാറില്ല. ചില ഫൗണ്ടേഷൻ വാങ്ങിക്കുമ്പോൾ ലൈറ്റ് ആയിട്ട് വരും, ചിലത് ഡാർക്ക് ആയിട്ട് വരും, പെട്ടെന്ന് ഓക്സിഡൈസ് ആവുന്ന ഫൗണ്ടേഷനുകളുണ്ട്. കൂടുതലും ഫൗണ്ടേഷനിൽ ഞാൻ കണ്ടിട്ടുള്ളത് മാബ്ലിൻ്റെ ഫൗണ്ടേഷനിലാണ് ഒത്തിരി ഷെയ്ഡ്സ് കണ്ടിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് മമ്മഎർത്തിൻ്റെ ഇന്ത്യൻ സ്കിൻ ടോണിന് വേണ്ടിയിട്ട് വൈഡ് വെറൈറ്റീസ് ഓഫ് ഷെയ്ഡ്സ് അവർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വാങ്ങിക്കുമ്പോഴും കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ, ഏത് വാങ്ങിക്കണം. കാരണം എൻ്റെ സ്കിൻ ടോണിന് മാച്ച് ആവണം. അപ്പോൾ ജസ്റ്റ് ഞാൻ മമ്മഎർത്തിൻ്റെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്തപ്പോഴാണ് അന്ന് എനിക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫർ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യണ കാരണം എനിക്കായിട്ട് അവർ ഓഫർ തന്നതാണെന്ന്. അങ്ങനെയല്ല, ചില സമയത്തൊക്കെ മമ്മഎർത്തിൻ്റെ വെബ്സൈറ്റിൽ 50%, 70%, ചില ടൈമിൽ ബൈ വൺ ഗെറ്റ് വൺ ഓഫർ, അതായത് ഏതൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാലും നമുക്ക് വേറെ ഒരെണ്ണം ഫ്രീ ആയിട്ട് വാങ്ങിക്കാം. അപ്പോൾ പൈസ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഏത് പ്രോഡക്റ്റിനാണോ ഏറ്റവും കൂടുതൽ റേറ്റ്, ഇപ്പോൾ ഫൗണ്ടേഷൻ ഇപ്പോൾ ഒരു 600 ആണെന്ന് വിചാരിക്കി, വേറെ ഒരു ബോഡി ലോഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങളെടുത്തു 300 rupees എടുത്തുന്നുണ്ടെങ്കിൽ മൊത്തം ബൈ വൺ ഗെറ്റ് വൺ ഫ്രീ ആയിട്ട് അവർ ചാർജ് ചെയ്യുന്നത് ഈ ഫൗണ്ടേഷൻ്റെ 600 rupees ആയിരിക്കും. അതായത് ഏത് പ്രോഡക്റ്റിനാണോ കൂടുതൽ റേറ്റ് വരുന്നത് അത് മാത്രം അവർ കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ. മറ്റേ പ്രോഡക്റ്റ് നമുക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് കിട്ടും. ഇത് എപ്പോഴും ഉണ്ടാവണമെന്നില്ല, ഏതൊക്കെ സമയത്താണ് ഉണ്ടാവുക നമുക്ക് പറയാനും പറ്റില്ല. വെബ്സൈറ്റിൽ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് വേഗം തന്നെ ചാടിക്കേറി വാങ്ങിക്കാം. അപ്പോൾ ഞാനിങ്ങനെ മമ്മഎർത്തിൻ്റെ പ്രോഡക്ട്സ് ആണ് കൂടുതലും വാങ്ങിക്കുക. അപ്പോൾ ഇതേപോലെ ബൈ വൺ ഗെറ്റ് വൺ ഓഫർ വരുമ്പോൾ ഞാൻ മിസ് ചെയ്ത് കളയാറില്ല. അങ്ങനെ ഇപ്പോൾ റീസെൻ്റ്ലി നോക്കിയപ്പോഴാണ് ഇവരെ ഫൗണ്ടേഷൻ ഇറങ്ങിയത് കണ്ടത്. അപ്പോൾ യൂട്യൂബിലാണെങ്കിലും അധികം ആരും ഇങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല, മലയാളത്തിൽ ആരും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ ഫൗണ്ടേഷൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി ഓഫീസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മിക്ക ദിവസവും നന്നായിട്ട് ഒരുങ്ങി തന്നെ പോകേണ്ടി വരും. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഫൗണ്ടേഷനായിരുന്നു. കെമിക്കലില്ലാത്ത ഫൗണ്ടേഷൻ കിട്ടാന്ന് വെച്ചാൽ വലിയൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഡെയിലി നമ്മൾ ഒരുങ്ങി പോകേണ്ട ഒരു സാഹചര്യമൊക്കെ വരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫൗണ്ടേഷനാണ്. അപ്പോൾ ഇത് എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ അല്ല ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ എക്സൈറ്റ്മെൻറ്റിൽ ഒരു വട്ടം യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഗ്ലോ സിറം ഫൗണ്ടേഷനാണ്. മറ്റു ഫൗണ്ടേഷനിൽ വെച്ച് നോക്കുമ്പോൾ ഇത് ഗ്ലോ തരുന്ന ഫൗണ്ടേഷനാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഗ്ലോ ഉണ്ടോ ഇല്ലയെന്ന് ചെക്ക് ചെയ്യാനായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ ഞാൻ ഡെലിവർ ആയപ്പോൾ തന്നെ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായി. ഇപ്പോൾ ഞാൻ എഗെയിൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ശരിക്കും ഒന്നും കൂടി അങ്ങോട്ട് അപ്ലൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അതായത് സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റേതായ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഫോളോ ചെയ്തിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ യൂസ് ചെയ്യാൻ പോകുന്നത്. അന്ന് കിട്ടിയപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ പെട്ടെന്ന് തന്നെ കുറച്ചെടുത്ത് ഫേസിലിട്ട് നോക്കാനുണ്ടായേ. അപ്പോൾ എൻ്റെ അന്നത്തെ ആ ഒരു ഇംപ്രഷൻ ആണോ ഇപ്പോൾ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം. ഈ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ മമ്മഎർത്തിൻ്റെ ഫൗണ്ടേഷൻ നിങ്ങൾക്ക് കാണേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ MRP വന്നിട്ട് 599 ആണ്. നമുക്ക് ഇത് ഓഫറിനാണ് കിട്ടിയത്. എനിക്കിത് ഹാഫ് റേറ്റിനാണ് കിട്ടിയത്, ബൈ വൺ ഗെറ്റ് വൺ. ഞാൻ ഇതേപോലത്തെ തന്നെ ഒരു ഫൗണ്ടേഷനും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പകുതി വില കണക്കാക്കിയാൽ മതി. അതായത് 600 ഒരു 300 rupees എനിക്ക് ഫൗണ്ടേഷൻ കിട്ടിയത്. നിങ്ങൾ മമ്മഎർത്ത് വെബ്സൈറ്റിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യൂ. അപ്പോൾ എന്തായാലും ബൈ വൺ ഗെറ്റ് വൺ അല്ലെങ്കിൽ 80% ഓഫറൊക്കെ ഉണ്ടോ എന്ന് നോക്ക്. ഫ്ലിപ്കാർട്ട്, ആമസോൺ, മിന്ത്ര അങ്ങനെയൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഓഫർ അവരുടെ വെബ്സൈറ്റിലായിരിക്കും. ഇനി ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ ചെറിയൊരു റേറ്റ് വ്യത്യാസം, അതായത് ഈ 599 കൊടുക്കേണ്ട സ്ഥാനത്ത് ഒരു 525-530 റേഞ്ചിലൊക്കെയാണ് ഫ്ലിപ്കാർട്ടിൽ ഞാൻ ഇതിൻ്റെ റേറ്റ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എൻ്റെ ഷെയ്ഡ് വന്നിട്ടേ 6 ആണ്, ആൽമണ്ട് ഗ്ലോ. ഇത് ഞാൻ ഉറപ്പൊന്നും വരുത്തിയിരുന്നില്ല വാങ്ങിക്കുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ട്രൈ ചെയ്യാനൊന്നും യാതൊരു സാധ്യതയില്ലല്ലോ. കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഒരു അവർ കുറേ ഷെയ്ഡ്സ് ഇങ്ങനെ ബോക്സ് ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതെനിക്ക് സ്യൂട്ടാവുമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഗസ് അടിച്ച് വാങ്ങിയതാണ്. എത്രത്തോളം മാച്ച് ആവുമെന്നുള്ളത് നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ ഇതിൻ്റെ എക്സാക്ട് നെയിം വന്നിട്ട് മമ്മഎർത്ത് ഗ്ലോ സിറം ഫൗണ്ടേഷൻ വൈറ്റമിൻ സി. വൈറ്റമിൻ സിയുടെ ഗുഡ്നെസ് അടങ്ങിയിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ്. പിന്നെ ബ്രൈറ്റൻ സ്കിൻ, വൈറ്റമിൻ സി ഹെൽപ്സ് ടു ബ്രൈറ്റൻ സ്കിൻ എന്ന് എഴുതിയിട്ടുണ്ട്. ടെർമെറിക്കും ഉണ്ട് കേട്ടോ ഇതിൽ. ടെർമെറിക്ക് പ്രൊവൈഡ്സ് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊട്ടക്ഷൻ.
നമ്മുടെ സ്കിന്നിന് ആന്റി ഓക്സിഡന്റ് പ്രൊട്ടക്ഷൻ തരും. പിന്നെ വൈറ്റമിൻ സി, ടെർമെറിക്കിന്റെ ഗുഡ്നെസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ആണ്. ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ ഇതുവരെ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിത് എന്തായാലും ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ മേക്കപ്പ് ചെയ്യണേക്കാൾ മുമ്പ് നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഫേസ് ഇങ്ങനെ തൊട്ട് കഴിയുമ്പോൾ ഒട്ടും തരിതരിപ്പ് ഉണ്ടാവരുത്. നമ്മളുടെ ഫേസിൽ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലെമിഷസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രബ് ചെയ്ത് നന്നായിട്ട് കളഞ്ഞിട്ട് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കുക. അങ്ങനെ തൊടുമ്പോൾ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിരിക്കണം. പിന്നെ സ്കിൻ കെയർ മസ്റ്റാണ്. ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ് ഇത് മൂന്നും ഫോളോ ചെയ്തിട്ട് വേണം നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ. ഇല്ല വെച്ചാൽ നമ്മൾ എത്ര വില കൂടിയ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നല്ലൊരു റിസൾട്ട് കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഞാനിത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ക്ലൻസിങ് ചെയ്തു, ടോണിങ് ചെയ്തു, മോയ്സ്ചറൈസിങ് ചെയ്തു. ലിപ്സിലാണെങ്കിൽ ലിപ് ബാം ഇട്ടിട്ടുണ്ട്. കണ്ണിന് ചുറ്റും അണ്ടർ ഐ ക്രീം ഇട്ടിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഇന്നത്തെ വീഡിയോ മമ്മയാർത്തിനെ കുറിച്ച് മാത്രമുള്ളതാണ്. ഞാൻ ഈ ക്ലൻസിങ് ടോണിങ് മോയ്സ്ചറൈസിങ് കൂടി ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത് കൂടും, നിങ്ങൾക്ക് ചിലപ്പോൾ ബോർ അടിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഞാൻ കുറച്ച് കയറിയിരിക്കാം നിങ്ങൾക്ക് ശരിക്കും കാണാൻ വേണ്ടിയിട്ട്. സോ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മളുടെ ഫൗണ്ടേഷൻ. ഇതിൻ്റെ ആ ഒരു ഷെയ്ഡ് കണ്ടാൽ തന്നെ അറിയാം, എപ്പോഴും ഫൗണ്ടേഷൻ ചൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ സ്കിൻ കളറിനേക്കാളും കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഫൗണ്ടേഷൻ വേണം ചൂസ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇതിൽ ഷെയ്ഡ് ഒന്നും കൂടിയും പറയാം. 06 ആണ്, ആൽമണ്ട് ഗ്ലോ. നിങ്ങൾക്ക് എൻ്റെ സ്കിൻ കളർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൽമണ്ട് ഗ്ലോയിലേക്ക് പോവാം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഓൾറെഡി ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷെയ്ഡൊക്കെ ഓക്കെയാണ്. ഇനി മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഗ്ലോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. പിന്നെ ഇവർ വേറൊരു കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, 599 rupees ആണെന്ന് കൊടുത്തിട്ടുണ്ട്. 19.96 പെർ മില്ലി. ഓരോ മില്ലിക്കും വരുന്നത് വെറും 19 rupees എടുത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഫൗണ്ടേഷൻ എങ്ങനെയാണ് ഇരിക്കണേന്ന്. വളരെ കുറച്ച് മാത്രം എടുക്കാം. ഇതൊരു മറ്റു ഫൗണ്ടേഷൻ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ലിക്വിഡ് ടൈപ്പാണ് കേട്ടോ. ലിക്വിഡ് ഫൗണ്ടേഷൻ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ലൂസാണ് കൺസിസ്റ്റൻസി. എനിക്ക് തോന്നുന്നു സീറം ഫൗണ്ടേഷൻ ആണല്ലോ, അതുകൊണ്ടായിരിക്കണം ഇത് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. കൈ വെച്ചിട്ട് അപ്ലൈ ചെയ്യാം, കൈവിരൽ വെച്ചിട്ട് അപ്ലൈ ചെയ്യാം, ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. ഇനി ബ്രഷ് ഇല്ലെങ്കിൽ സ്പോഞ്ച് വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ എനിക്കെപ്പോഴും എളുപ്പം ഇതേപോലത്തെ ബ്രഷ് വെച്ചിട്ട് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യണതാണ്. സ്പോഞ്ച് വെച്ചിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്നറിയോ, അത് കറക്റ്റ് ആണോ എന്നറിയില്ല, എനിക്ക് ഫീൽ ചെയ്യുന്നത് ആ സ്പോഞ്ച് പ്രോഡക്റ്റ് ഫുള്ള് വലിച്ചെടുക്കുന്ന ഒരു ഫീലിംഗ് ആണ്. ബ്രഷ് ആകുമ്പോൾ നമുക്ക് നമ്മളുടെ പോഴ്സിലേക്കൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യാം എന്നുള്ളൊരു അങ്ങനൊരു വിശ്വാസമാണ് എനിക്ക് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. നിങ്ങൾക്ക് ഏതാണോ ഈസി, ചിലർക്ക് വിരൽ വെച്ചിട്ടായിരിക്കും, ചിലരുടെ കയ്യിൽ സ്പോഞ്ച് ബ്രഷ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ വെച്ചാൽ നിങ്ങൾ വിരൽ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്താൽ മതി. വിരൽ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യണതാണ് ഏറ്റവും ഈസി. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ട്, അത്ര നമ്മൾ എടുത്തിട്ടേ ഉള്ളൂ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ കേട്ടോ. അതിന് മുന്നായിട്ട് നമ്മൾ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വയ്ക്കാം. കണ്ടോ, ബ്രഷ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൈവരല് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡോട്ട് ഇട്ട് കൊടുക്കുക. ഒത്തിരി എമൗണ്ട് ഒന്നും നമ്മൾ എടുക്കരുത്. ആദ്യം കുറച്ച് എമൗണ്ട് എടുക്കുക, അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് എടുക്കാമല്ലോ. കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവും, ആകെ പുട്ടിയടിച്ചൊരു ഫീലിംഗ് ഉണ്ടാവും. ഇനി നന്നായിട്ട് നമ്മൾ ബ്രഷ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യാണ്. അപ്പോൾ ബ്രഷ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഫേഷ്യൽ ക്രീംസ് ഒക്കെ വെച്ചിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യുക, താഴേന്ന് മേലേക്കാണ് അപ്ലൈ ചെയ്യുക, അപ്പോഴാണ് നമ്മുടെ പോഴ്സിലേക്കൊക്കെ അത് എൻ്റർ ആവുള്ളൂ. പക്ഷേ ഫൗണ്ടേഷനൊന്നും നമ്മളുടെ പോഴ്സിലേക്ക് പോകാൻ പാടില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, മേലേന്ന് താഴേക്ക് വേണം അപ്ലൈ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുത്തിട്ട് താഴേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഫൗണ്ടേഷൻ നമുക്ക് ഫേസിലെ ഏതെങ്കിലും ഭാഗത്ത് ഇങ്ങനെ കറുപ്പ് കളറ് ബ്ലെമിഷസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് അവിടെ കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്കിത് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് ലൈറ്റായിട്ട് നിൽക്കുന്ന പോലെയുണ്ട്. എൻ്റെ സ്കിൻ ടോണിന് മാച്ച് ആവാത്ത പോലെ എനിക്ക് തോന്നി ഫസ്റ്റ് ടൈം അപ്ലൈ ചെയ്തപ്പോൾ. ഇപ്പോഴും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇത് സെറ്റ് ആയിക്കോളും. പിന്നെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന എന്ത് കാര്യവും കഴുത്തിലും അപ്ലൈ ചെയ്യാൻ മറക്കരുത്, ഇല്ലെങ്കിൽ നമ്മളുടെ മുഖം മാത്രമായിട്ട് എടുത്ത് നിൽക്കുമ്പോൾ നല്ല ബോറായിരിക്കും കാണാൻ. സോ
സോ എനിക്ക് തോന്നുന്നത് നല്ല സൂപ്പർ ടെക്സ്ചർ ആണ് കേട്ടോ അവരുടേത്. നമുക്ക് ഒട്ടും കേക്കി ആവാത്ത ഒരു ടെക്സ്ചർ ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എത്രത്തോളം ഫിനിഷിങ്ങിലാണ് ഇത് വന്നിട്ടുള്ളതെന്ന്. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, നമ്മളുടെ ഫേസ് അത്രയ്ക്ക് അങ്ങോട്ട് കൺസീൽ ചെയ്യുന്നില്ല. നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കൺസീലർ അപ്ലൈ ചെയ്യും, എന്നാലും ഒരു ഫൗണ്ടേഷൻ കൺസീൽ ചെയ്യുന്നതിൻ്റെ സാധാരണ വെച്ച് നോക്കുമ്പോൾ സാധാരണ ഫൗണ്ടേഷൻ കൺസീൽ ചെയ്യുന്നതിൻ്റെ അത്ര പോലും ഇത് കൺസീൽ ചെയ്യുന്നില്ല. എൻ്റെ ഫേസിൽ കണ്ടോ പിമ്പിൾസ് വന്നതിൻ്റെ ഒരു പാടൊക്കെ ഉണ്ട്. സാധാരണ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അത് ഒന്ന് ഹൈഡ് ആവേണ്ടതാണ്, പക്ഷേ അതിനൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല, അതേപോലെ തന്നെ ഇത് കാണിക്കുന്നുണ്ട്. കൺസീലർ ഈസ് വെരി മസ്റ്റ്. പിന്നെ ടെക്സ്ചറൊക്കെ അടിപൊളി സ്മൂത്ത് ടെക്സ്ചർ ആണ്, കേക്കി ആയിട്ട് നിൽക്കുന്നില്ല, ഫേസിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട കുത്തി നിൽക്കില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നല്ല ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ സ്കിന്ന് നല്ല ഫ്ലോലെസ് സ്കിന്നാണ്, പാടുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കൺസീൽ പോലും ചെയ്യേണ്ട ആവശ്യമില്ലാത്ത നല്ലൊരു ഫൗണ്ടേഷൻ ആണ് കേട്ടോ. കണ്ടോ ഫേസ് നല്ല ക്ലിയർ ആൻഡ് ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ട് നമ്മൾ ഒരുപാട് മേക്കപ്പ് ചെയ്ത പോലത്തെ ഒരു ഫീലിംഗും ഇല്ല. നമ്മൾ സാധാരണ ഫൗണ്ടേഷൻ ഇടുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു സ്കിന്നിന് വ്യത്യാസം വരില്ലേ, ആ ഒരു വ്യത്യാസമൊന്നും എനിക്ക് കാണുന്നില്ല. പക്ഷേ നമ്മുടെ ഫേസ് ഒന്ന് ഫ്രഷ് ആയ പോലെ ഉണ്ട്. ഞാൻ കുറച്ചും കൂടി അടുത്തിരുന്നു, നിങ്ങൾക്കിപ്പോൾ കാണാം എൻ്റെ ഫേസ് ഇപ്പോൾ കുറച്ചൊരു ഫ്ലോലെസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ പിമ്പിൾസിൻ്റെ പാടുകൾ ഞാൻ പറഞ്ഞല്ലോ ഒട്ടും ഹൈഡായിട്ടില്ല, പക്ഷെ നല്ല ഫ്രഷ് ലുക്ക് തരുന്നുണ്ട് അല്ലേ. ഡെയിലി വെയറബിൾ ആയിട്ടുള്ള ഫൗണ്ടേഷനാണ്. എന്ന് വെച്ചാൽ നമുക്കൊരു വലിയ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫൗണ്ടേഷൻ അല്ല. ഇനി ഇത് എത്രത്തോളം ലോങ് ലാസ്റ്റിംഗ് ആണെന്നുള്ളത് ഞാൻ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് പറയാം. കാരണം ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടല്ലേ ഉള്ളത്, കാരണം എത്രത്തോളം ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ എന്തായാലും അടുത്ത ദിവസം ഓഫീസിൽ പോകുമ്പോൾ അപ്ലൈ ചെയ്ത് പോയിട്ട് വൈകുന്നേരം വരെ ഇരിക്കുന്നുണ്ടോ എന്ന് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്തിട്ട് പിൻ ചെയ്യാം. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഈ ഒരു ഫൗണ്ടേഷൻ്റെ പേര് ഗ്ലോ സിറം ഫൗണ്ടേഷൻ എന്നാണ്. പക്ഷേ എനിക്കൊരു ഗ്ലോ ഒന്നും കാണാൻ പറ്റിയില്ല. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഒട്ടും തന്നെ ഗ്ലോ എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഒരു മാറ്റ് ഫിനിഷാണ് എനിക്ക് തന്നിട്ടുള്ളത് അല്ലേ. അല്ലാതെ ഒരു തിളങ്ങുന്ന ഗ്ലോയി എഫക്റ്റ് ഒന്നും ഒട്ടും എനിക്ക് തോന്നുന്നില്ല. ഇതെൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ്. സംഭവം കൊള്ളാം. നമ്മളുടെ സാധാരണ ഫൗണ്ടേഷൻ വെച്ച് നോക്കുമ്പോൾ കെമിക്കൽസ് ഇല്ല, പിന്നെ വൈറ്റമിൻ സി ഉണ്ട്, ടെർമറിക് ഉണ്ട്, അതിൻ്റെയൊക്കെ ഒരു ഗുണങ്ങൾ നമ്മളുടെ സ്കിന്നിന് കിട്ടും. അതായത് നമ്മളുടെ സ്കിന്നിനെ കെയർ ചെയ്തുകൊണ്ട് തന്നെ മേക്കപ്പ് ചെയ്യുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്നെ പോലത്തെ എന്നും ഓഫീസിൽ പോവുക, കോളേജിൽ പോവുക, അല്ലെങ്കിൽ ജോലിക്ക് ഒക്കെ പോകുന്ന ആൾക്കാർക്ക് ഒന്ന് നല്ല ലുക്കിലൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ ഡെയിലി ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മേക്കപ്പ് ഫൗണ്ടേഷനാണ്. അല്ലാതെ നമുക്ക് ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള മേക്കപ്പ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഹെവി മേക്കപ്പ് ആണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രോഡക്റ്റ് അല്ല. പിന്നെ ഷെയ്ഡിൻ്റെ കാര്യം, ഞാൻ ഇട്ടപ്പോൾ എനിക്കൊരു എന്താ പറയുക, ഭയങ്കര ഒരു വെള്ളപ്പാണ്ട് അടിച്ച പോലെ എനിക്കും തോന്നി. നിങ്ങൾക്ക് തോന്നിയെന്നുള്ളത് എനിക്കറിയില്ല. ഇട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, ഫസ്റ്റും യൂസ് ചെയ്തപ്പോൾ അങ്ങനെ തന്നെ തോന്നി. അപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ട് ആയി, ഈശ്വരായതല്ല എൻ്റെ ഷെയ്ഡ് ഇത്. പക്ഷേ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇട്ടപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു വെള്ളപ്പാണ്ടൊന്നും ഇപ്പം ഇല്ല, ഇപ്പം കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഷെയ്ഡൊക്കെ ഓക്കെയാണ് കേട്ടോ. ആൽമണ്ട് ഗ്ലോ എന്ന് പറയാം, ആൽമണ്ട് ഗ്ലോ അല്ലേ, അതെ ആൽമണ്ട് ഗ്ലോ എന്നുള്ള നമ്പർ 6 ഷെയ്ഡാണ്. സോ നിങ്ങൾക്ക് ഡെയിലിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഫൗണ്ടേഷനാണ്. ഞാൻ മോശമാണെന്നല്ല പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാം. കോളേജ്, ഓഫീസ്, ഡെയിലി മേക്കപ്പ് ലുക്കിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫൗണ്ടേഷനാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ചോ. പിന്നെ ലോങ് ലാസ്റ്റിംഗ് ആണോ എന്നുള്ള കാര്യം ഞാൻ താഴെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, മമ്മഎർത്തിൻ്റെ ഫൗണ്ടേഷൻ്റെ ഹോണസ് റിവ്യൂ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.